ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഐശ്വര്യ അശ്വതിയെ പബ്ലിക്കായിട്ട് അടിക്കുന്നുണ്ട്. അതിനുശേഷം പറയുന്നുണ്ട്, ഇതുപോലെയുള്ള കള്ളികളെയൊന്നും വെറുതെ വിടല്, നിങ്ങളും എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ കൊടുത്തോളാം എന്നൊക്കെ നാട്ടുകാരോട് പറയുന്നു. അശ്വതി കരഞ്ഞുകൊണ്ട് അവിടെ നിന്നും ഓടി പോകുന്നുണ്ട്. ഐശ്വര്യ അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവളെ ഇനിയും ഒരിക്കലും വെറുതെ വിടാൻ പാടില്ല എന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് അഖില് വസന്തരാമയും കൂട്ടിയിട്ട് ഒരു ജ്യോതിഷന്റെ അടുത്തേക്ക് വരുന്നു. വസന്തരാമ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഇങ്ങോട്ട് വരുന്നില്ല, നീ എന്തിനാണ് എന്നെ ഇങ്ങോട്ട് കൂട്ടിയിട്ട് വന്നതെന്നൊക്കെ ചോദിക്കുന്നു. വസന്തരാമ അവിടെ ശ്യാമയും കാണുന്നുണ്ട്. അതോടെ കാണുമ്പോൾ വസന്തരാമയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. വസന്തരാമ പറയുന്നുണ്ട്, ഇവളുടെ പ്ലാനാണോ, ഇവളുടെ പ്ലാൻ പ്രകാരമാണോ എന്നെ ഇങ്ങോട്ട് കൂട്ടിയിട്ട് വന്നത്, ഞാൻ വരുന്നില്ല എന്നൊക്കെ പറയുന്നു. അഖില് അപ്പോൾ പറയുന്നുണ്ട്, അമ്മ വരണ്ട, അമ്മ ഇവിടെ തന്നെ നിന്നാൽ മതി, വെളിയിൽ തന്നെ നിന്നാൽ മതി, ഞങ്ങൾ പോയി ജ്യോതിഷനെ കാണാം, അയാൾ എന്താണ് പറയുന്നതെന്ന് അമ്മ ശ്രദ്ധിച്ചോളാം എന്നൊക്കെ പറയുന്നു. ഞങ്ങളുടെ രണ്ടുപേരെയും ജാതകം നോക്കിയ ജ്യോതിഷൻ തന്നെയാണ് അവിടെ ഇരിക്കുന്നത്, അമ്മ തന്നെ നോക്കാമെന്ന് ചോദിക്കുന്നു. ഈ ജ്യോതിഷനല്ലേ പ്രവചിച്ചതെന്നൊക്കെ ചോദിക്കുന്നു. വസന്തരാമ അപ്പോൾ പറയുന്നുണ്ട്, ഇത് തന്നെയാണെന്ന്. വസന്തരാമ വെളിയിൽ നിൽക്കുന്നു. ശ്യാമയും അഖിലും ജ്യോതിഷന്റെ അടുത്ത് പോയിട്ട് ജാതകം കൊടുക്കുന്നു. ജ്യോതിഷൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ കല്യാണം കഴിഞ്ഞതാണല്ലോ, പിന്നെ എന്തിനാണ് ജാതകം നോക്കുന്നതെന്നൊക്കെ. അഖിൽ അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ ഞങ്ങൾക്ക് ശ്രേഷ്ഠനായ ഒരു ജ്യോതിഷനെ കൊണ്ട് ജാതകം നോപ്പിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണെന്നൊക്കെ. ജ്യോതിഷൻ ജാതകം നോക്കിയിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും തമ്മിൽ 10-10 പൊരുത്തമുണ്ട്, നല്ല ചേർച്ചയുള്ള ജാതകമാണെന്നൊക്കെ പറയുന്നു. ശ്യാമയാണെങ്കിൽ ദീർഘ സുമംഗലിയായിട്ടിരിക്കും, അത് മാത്രമല്ല സൽസന്താന ഭാഗ്യവും നിങ്ങൾക്കുണ്ടെന്നൊക്കെ പറയുന്നു. വസന്തരാമ വെളിയിൽ നിന്ന് ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. വസന്തരാമയ്ക്ക് ഷോക്ക് ആകുന്നുണ്ട്, നേരത്തെ ഇയാൾ ഇങ്ങനെയല്ലല്ലോ പറഞ്ഞെന്നൊക്കെ വിചാരിക്കുന്നു. അഖിൽ അപ്പോൾ പറയുന്നുണ്ട്, ഈ ജാതകം നിങ്ങൾ നേരത്തെ നോക്കിയിട്ടുണ്ട്, ആനന്ദ നിലയത്തിലെ ശ്യാമയും അഖിലുമാണെന്ന് പറയുന്നു. അഖിൽ ഉടനെ തന്നെ ദേഷ്യപ്പെടുന്നുണ്ട്, നിങ്ങൾ നേരത്തെ അപ്പൊ എന്തിനാണ് കള്ളം പറഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നു. ജ്യോതിഷൻ അപ്പോൾ പറയുന്നുണ്ട്, എന്നെ ഒന്നും ചെയ്യരുത്, ഞാനാണെങ്കിൽ ജഗന്നാഥൻ എന്നൊരാൾ എന്നോട് പറഞ്ഞിട്ടാണ് ഇങ്ങനെ ചെയ്തത്, അയാൾ എനിക്ക് കുറച്ച് പൈസയും തന്നിരുന്നു എന്നൊക്കെ സൂചിപ്പിക്കുന്നു. അഖിൽ അയാളോട് ഒരുപാട് ദേഷ്യപ്പെടുന്നുണ്ട്, നിങ്ങൾ കാരണം ഞങ്ങളുടെ കുടുംബത്തിൽ എന്തൊക്കെ പ്രശ്നമുണ്ടായെന്ന് അറിയുമോ എന്നൊക്കെ ചോദിക്കുന്നു. ജ്യോതിഷൻ അപ്പോൾ പറയുന്നുണ്ട്, എനിക്കൊരു തെറ്റ് പറ്റിയതാണ്, ഇങ്ങനെയൊന്നും ആവർത്തിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. അഖിലിനോട് ശ്യാമ വിട്ടേക്കാന്ന് പറയുന്നു. അതിനുശേഷം അഖിലിനെയും കൂട്ടി ശ്യാമ വെളിയിലേക്ക് വരുന്നു. ആ സമയത്ത് വസന്തരാമ കരഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു. ശ്യാമ വസന്തരാമയോട് പറയുന്നുണ്ട്, അമ്മ വേണമെങ്കിൽ എന്നെ വെറുത്തു, പക്ഷെ അഖിൽ മോന്റെ കുഞ്ഞാണ് എന്റെ വയറ്റിലുള്ളത്, അതിനെ വെറുക്കരുതെന്നൊക്കെ പറയുന്നു. വസന്തരാമ ശ്യാമയോട് മാപ്പ് ചോദിക്കുന്നു, എനിക്ക് തെറ്റുപറ്റിയതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ മോളുടെ കുഞ്ഞിനെ ഒരുപാട് സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. എന്റെ അഖിൽ മോന്റെ കുഞ്ഞ് എന്റെ വീട്ടിലാണ് ജീവിക്കേണ്ടത്, അതുകൊണ്ട് അവിടെ നിങ്ങൾ രണ്ടുപേരും വരണമെന്നൊക്കെ പറയുന്നു. വസന്തരാമ അങ്ങനെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് വസന്തരാമ അഖിലിന്റെ കുഞ്ഞിലത്തെ ഡ്രസ്സും കളിപ്പാട്ടവും ഒക്കെ എടുത്ത് നോക്കുകയാണ്, എന്നിട്ട് പഴയ ഓർമ്മകളിലേക്കൊക്കെ പോകുന്നു. ആ സമയത്ത് ഐശ്വര്യ അവിടേക്ക് വരുന്നുണ്ട്, അമ്മ ഇതൊക്കെ എന്തിനാണ് ആക്രി സാധനങ്ങളൊക്കെ എടുത്തു വെച്ചേക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. വസന്തരാമ അപ്പോൾ പറയുന്നുണ്ട്, ഇതൊന്നും ആക്രി സാധനങ്ങളല്ല, ഇതൊക്കെ കുട്ടി അഖിലിന്റെ ഡ്രസ്സുകളായിരുന്നു എന്നൊക്കെ പറയുന്നു. മക്കൾ എത്ര വലുതായാലും ഒരമ്മയ്ക്കും ഇതൊന്നും മറക്കാൻ പറ്റത്തില്ല, ഇതൊക്കെ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചേക്കുമെന്നൊക്കെ പറയുന്നു. അതൊക്കെ മനസ്സിലാകണമെങ്കിൽ ഒരു അമ്മയാകണം എങ്കിൽ മാത്രമേ മനസ്സിലാകത്തുള്ളൂ എന്നൊക്കെ ഐശ്വര്യയോട് പറയുന്നുണ്ട്. ആ സമയത്ത് അമൃതയും അവിടേക്ക് വരുന്നുണ്ട്. അമൃത ചോദിക്കുന്നുണ്ട്, എന്താണെന്നൊക്കെ. വസന്തരാമ അപ്പോൾ അഖിലിന്റെ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്, ഇത് കുഞ്ഞു അഖിലിന്റെയാണ്, ഇനി ഒരു കുട്ടി അഖിൽ കൂടെ വരാൻ പോകില്ലേ എന്നൊക്കെ പറയുന്നു. അമൃത അപ്പോൾ ചോദിക്കുന്നുണ്ട്, അമ്മ അതിന്റെ ത്രില്ലിങ്ങിലാണോ എന്ന്. വസന്തരാമ അപ്പോൾ പറയുന്നുണ്ട്, അതിന്റെ ത്രില്ലിങ്ങിലാണെന്നൊക്കെ. അമൃതയ്ക്ക് അത് കേൾക്കുമ്പോൾ സന്തോഷമാകുന്നുണ്ട്, പക്ഷെ ഐശ്വര്യക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഐശ്വര്യ ജ്യോതിഷൻ പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. വസന്തരാമ അപ്പോൾ പറയുന്നുണ്ട്, ആ ജ്യോതിഷൻ കള്ളനായിരുന്നു എന്നൊക്കെ നടന്ന സംഭവങ്ങളെല്ലാം വിശദമായിട്ട് പറയുന്നു. ആ സമയത്ത് ഇവർ സംസാരിക്കുന്നത് കേട്ടുകൊണ്ട് ആനന്ദവർമ്മ വരുന്നു. ആനന്ദവർമ്മ വസന്തരാമയോട് പറയുന്നുണ്ട്, നല്ല തീരുമാനമാണ് താൻ എടുത്തിരിക്കുന്നതെന്ന്. ജ്യോതിഷന്റെ പിന്നിൽ ജഗന്നാഥൻ മാത്രമായിരിക്കില്ല, വേറെ ആരെങ്കിലും കൂടെ കാണും, എനിക്ക് സംശയമുണ്ട്, പോലീസിനെ കൊണ്ട് അന്വേഷിപ്പിച്ചാൽ കറക്റ്റ് ആയിട്ട് അറിയാൻ പറ്റുമെന്നൊക്കെ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ഐശ്വര്യ ഒന്ന് പേടിക്കുന്നുണ്ട്, താൻ കുടുങ്ങുമോ എന്നൊക്കെ പേടിക്കുന്നു. വസന്തരാമ അപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും അമൃതയും ഐശ്വര്യയും കൂടി ശ്യാമയെ ഇങ്ങോട്ട് കൂട്ടിയിട്ട് വരണമെന്ന് പറയുന്നു. അനന്തവർമ്മ അപ്പോൾ പറയുന്നുണ്ട്, വസന്തരാമ പറഞ്ഞതല്ലേ, പെട്ടെന്ന് തന്നെ നിങ്ങൾ റെഡി ആയിട്ട് പോയി കൂട്ടിയിട്ട് വരാനെന്നൊക്കെ പറയുന്നു. ആനന്ദവർമ്മ വസന്തരാമയോട് പറയുന്നുണ്ട്, തന്റെ തീരുമാനം നല്ല തീരുമാനമാണ്, അഖിയുടെ കുഞ്ഞ് ഇവിടെ തന്നെയാണ് വളരേണ്ടതെന്നൊക്കെ പറയുന്നു. തന്നെ ഞാൻ വിശ്വസിച്ചോട്ടെ, അവർ ഇവിടെ വന്നു കഴിഞ്ഞ് താൻ വീണ്ടും പഴയതുപോലെ പെരുമാറത്തില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നു. വസന്തരാമ അപ്പോൾ പെരുമാറത്തില്ലെന്നൊക്കെ പറയുന്നു. പിന്നീട് അഖിലിന്റെയും ശ്യാമയുടെയും അടുത്തേക്ക് അശ്വതി വരുന്നു. അശ്വതി ഐശ്വര്യ പെരുമാറിയ കാര്യങ്ങളെല്ലാം പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, ഐശ്വര്യ എട്ടത്തിയുടെ സ്ഥാനത്ത് ആരായാലും അങ്ങനെ പെരുമാറത്തുള്ളൂ, അശ്വതി ചേച്ചി അത് കാര്യമാക്കണ്ട എന്നൊക്കെ പറയുന്നു.
അശ്വതി അപ്പോൾ പറയുന്നുണ്ട്, ഐശ്വര്യയ്ക്കും അരുണും ശല്യമാകാതെ ഞങ്ങൾ എങ്ങോട്ടെങ്കിലും പോകാമെന്നൊക്കെ. ആ സമയത്ത് ശ്യാമയും അഖിലും അങ്ങനെയൊന്നും ചെയ്യരുതെന്ന് പറയുന്നു. ശ്യാമ പറയുന്നുണ്ട്, അരുണേട്ടന്റെ ജീവിതമാണെങ്കിൽ അത്ര സന്തോഷകരമൊന്നുമല്ല. ഇപ്പോൾ ശ്രീകുട്ടിയെ കണ്ടത് മുതലാണ് അരുണേട്ടനൊരു സന്തോഷമുള്ളത്. അതുകൊണ്ട് അച്ഛനെയും മകളെയും പിരിക്കരുതെന്നൊക്കെ പറയുന്നു. ശ്യാമയുടെ വീട്ടിലേക്ക് ഐശ്വര്യയും അമൃതയും വരുന്നു. ശ്യാമയുടെ അമ്മ പോയിട്ട് രണ്ടുപേരെയും സ്വീകരിക്കുന്നുണ്ട്. ശ്യാമയുടെ അമ്മ ശ്യാമയെ വിളിക്കുന്നുണ്ട്. ശ്യാമ വെളിയിലേക്ക് വരുമ്പോൾ അമൃതയും ഐശ്വര്യയും കാണുന്നുണ്ട്. ശ്യാമ അപ്പോൾ വിചാരിക്കുന്നുണ്ട്, അശ്വതി ചേച്ചി മോള് ഇവിടെ ഉണ്ടല്ലോ, ഐശ്വര്യ കണ്ടാൽ പ്രശ്നമാകുമല്ലോ എന്നൊക്കെ. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. താങ്ക് യു.